ഹായ് ഫ്രണ്ട്സ്, ഇത് R15 വേർഷൻ 3 വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടിയുടെ ഹെഡിൽ നിന്ന് ഒരു നോയ്സ് വരുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാം. ഈ ഒരു നോയ്സ് എന്ന് പറയുന്നത് ഇതിന്റെ റോക്ക് റാം കംപ്ലൈന്റ് ആയതുകൊണ്ടാണ്. ഞാൻ നേരത്തെ RS200 അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൽ റോക്ക് റാം വന്നിട്ട് ഈ ഒരു റോക്ക് റാമിന്റെ ഭാഗം മാത്രം നല്ലപോലെ ഷെയ്ക്ക് ആവുന്നുണ്ട്. എന്നാൽ ഈ റോക്ക് റാമിന്റെ ബാക്ക് ഭാഗത്ത് ആ ഒരു ബോളിലേക്ക് നോക്കിയാൽ ആ ബോൾ തീരെ ഷെയ്ക്ക് ആവുന്നില്ല. ആ ഭാഗമാണ് കംപ്ലൈന്റ് ആയിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ വില, അപ്പോൾ ഇതിന് എക്സോസ്റ്റ് ആയതുകൊണ്ട് തന്നെ അതിന് വില കുറവാണ്, 600 രൂപ വരുന്നുള്ളൂ. പക്ഷേ ഇതേ സമയത്ത് ഇതിന്റെ ഇൻലെറ്റ് കംപ്ലൈന്റ് വന്നാൽ ഏകദേശം 6000 രൂപയുടെ അടുത്ത് ഇതിന് വില വരുന്നുണ്ട്. ഇങ്ങനെ ഒരു കംപ്ലൈന്റ് വരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്ന് പറയുന്നത്, ഒന്നില്ലെങ്കിൽ വാൾവ് ഓവർ ടൈറ്റ് ആക്കിയാൽ ഈ ഒരു പ്രോബ്ലം കാണിക്കും. അതുപോലെ തന്നെ നമ്മുടെ എഞ്ചിൻ ഓയിലിൽ കൂടെ റേഡിയേറ്റർ കൂളന്റ് മിക്സ് ആയി പോയാലും അത് നമ്മുടെ ഇതേപോലുള്ള എഞ്ചിൻ പാർട്സുകളെ ഡാമേജ് ആക്കാനും ചാൻസ് ഉണ്ട്. ഈ റോക്ക് റാം എങ്ങനെ മാറ്റാം എന്നുള്ളതിന്റെ വീഡിയോ നമ്മുടെ മെക് വ്ലോഗ് എന്ന യൂട്യൂബ് ചാനലിൽ വരും ദിവസത്തിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.